ഇറങ്ങിക്കോട്ടെ ഗ്രൂപ്പിൽ നിന്ന്. നിനക്ക് ഉറക്കമൊന്നുമില്ല. ഹരേ കൃഷ്ണ. ലീവ് ചെയ്തോളൂ. 7:30 ക്ലാസ്സുകാർ ലീവ് ചെയ്തോളൂ കേട്ടോ. 7:30 ക്ലാസ് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 3 കർമ്മയോഗം അല്ലെ. അധ്യായം 3 കർമ്മയോഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം കണ്ടു. രണ്ടാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം നമ്മൾ കണ്ടു. മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇന്നലെ മെയിൻ ആയിട്ട് എന്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വേഗം നമുക്ക് പറയാം. ഇന്നലത്തെ അധ്യായത്തില് നമ്മൾ എന്തൊക്കെ കണ്ടത്? ആത്മസാക്ഷാത്കാരം 3 വിധത്തില്. ആത്മസാക്ഷാത്കാരം സാധിക്കുന്നു പറഞ്ഞു. 3 തരത്തിൽ 3 ഭാവത്തിൽ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം സാധിക്കും. ഒന്ന് എങ്ങനെയാണ് ഭഗവാനെ സാക്ഷാത്കരിക്കുക? ഒന്ന് ബ്രഹ്മത്തിലൂടെ, സാക്ഷാത്കാരമാണ് ഭഗവത് സാക്ഷാത്കാരം എന്നുള്ളത് നമ്മൾ കണ്ടു ഇന്നലെ അല്ലെ. അതില് ഭഗവാനെ കുറിച്ച് ഒരു ഡെഫിനിഷൻ നമ്മൾ കണ്ടു. പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം അർജുനന് ഭഗവാൻ എന്ന് പറഞ്ഞു കൊടുത്തു കർമ്മം ചെയ്യണമെന്ന്. കർമ്മം ചെയ്യണമെന്നല്ലോ, കർമ്മം എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞത് ഇന്നലെ. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാനും പറഞ്ഞു അല്ലെ. ചെറിയ കാര്യം ചെയ്താൽ സ്വല്പമാപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മത്തോ ഭയാന്ന് പറഞ്ഞു. ചെറിയ പ്രവർത്തികൾ ചെറിയ ചെയ്താൽ പോലും എന്താണ് മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു കൊടുത്തു. ഒന്ന് പറഞ്ഞു കർമ്മം ചെയ്യണം, പക്ഷെ അതിന്റെ ഫലം ആഗ്രഹിക്കരുത്. പിന്നെ പറഞ്ഞു അതെന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്നും പറഞ്ഞു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറഞ്ഞു? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് കണ്ടു. ഇന്ദ്രിയ വിഷയങ്ങള് നമുക്ക് എന്തിലേക്ക് നയിക്കും? നമ്മളെ സർവനാശത്തിലേക്ക് നയിക്കും നമ്മൾ കണ്ടു അല്ലെ. ഇന്ദ്രിയ വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് അതിൽ ആസക്തി വരും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമോഹം. സമോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം. ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കുന്നു എന്ന് കണ്ടു നമ്മൾ ഇന്നലെ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിക്കുന്ന വ്യക്തിയെ നമ്മളൊരു പേര് പറഞ്ഞു, സ്ഥിതപ്രജ്ഞൻ അല്ലെ. ഇന്നലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയെ നമ്മൾ എന്തെന്ന് പറഞ്ഞു? സ്ഥിതപ്രജ്ഞനാന്ന് പറഞ്ഞു. സ്ഥിതപ്രജ്ഞനാന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് സ്ഥിതപ്രജ്ഞന്മാരാകണമെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. ഇത്രയാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. ആ ഇന്ദ്രിയങ്ങളെ സ്ഥിതപ്രജ്ഞനാണ്. അതെങ്ങനെ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു? നമ്മള് ഭഗവത് സേവനത്തിൽ അല്ലെ. ഭഗവത് സേവനത്തിൽ അതിനെ എൻഗേജ് ചെയ്യിപ്പിക്കുക. അത് ചെയ്താൽ മാത്രമേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനം ചെയ്യുക, കൃഷ്ണാവബോധത്തിൽ തന്നെ വ്യാപരിപ്പിക്കുക. അങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടാമത്തെ അധ്യായം ഇന്നലെ അവസാനിപ്പിച്ചു. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തില് അപ്പൊ അർജുനന് സംശയം വരാണ്. ഭഗവാൻ പറഞ്ഞ എന്താണ്? ഒന്ന് പറഞ്ഞു കർമ്മം ചെയ്യണം. എങ്ങനെയാണ്? ഫലം ആഗ്രഹിക്കാതെ ചെയ്യണം. നീ നിന്റെ ഉത്തരവാദിത്വം, നിന്റെ ഡ്യൂട്ടി നീ ചെയ്യണം, പക്ഷെ ഫലം ആഗ്രഹിക്കാണ്ട് ചെയ്യണം. ഉടമസ്ഥാവകാശ ബോധമില്ലാതെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തില്ല. അപ്പൊ നിനക്ക് പാപമേൽക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്ത് പറഞ്ഞു? അതെല്ലാതും എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്നും പറഞ്ഞു. അതാണ് പറഞ്ഞ നേഹാഭിക്രമിനാശോസ്തി ഭക്തിയോഗം.
അത് പറഞ്ഞു അല്ലെ. കൃഷ്ണാവതാരത്തിൽ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനന് സംശയം വരാണ്, ഇത് 2 തരത്തിലും ചെയ്യണം, അപ്പൊ ഏതാണ് ഇതിൽ ഏറ്റവും നല്ലതെന്ന്. ഇതില് ഫലം ആഗ്രഹിക്കാണ്ട് ചെയ്യണോ അതോ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണോ എന്ന് ആർക്ക് സംശയം വരാൻ ഇവിടെ? അർജുനന്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണ് 3-ാമത്തെ അധ്യായത്തിന്റെ തുടക്കം. അപ്പൊ 2-ാമത്തെ അധ്യായം ക്ലിയർ ആയി എല്ലാവർക്കും ഇന്നലെ? സംശയം എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, അപ്പൊ ഇന്ന് 3-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം നമുക്ക് എന്നിട്ട്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ 3-ാമത്തെ അധ്യായം കർമ്മയോഗം. അപ്പൊ കർമ്മയോഗത്തില് നമ്മൾ ഫസ്റ്റ് പറഞ്ഞു അർജുനന്റെ ചോദ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ കർമ്മയോഗത്തില് നമ്മൾ അതിനു മുന്നേ കർമ്മത്തിനെ കുറിച്ച് നമ്മൾ 3 കർമ്മത്തിനെ കുറിച്ചും കൂടി ഒന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് നമുക്ക് തുടങ്ങാം. അപ്പൊ കർമ്മം നമ്മൾ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? പ്രവൃത്തി. കർമ്മം എന്ന് വെച്ചാൽ പ്രവൃത്തിയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് കർമ്മം എന്ന് പറയാം. അപ്പൊ അത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവും അല്ലെ? നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും ഫലം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ അതിന് നല്ല ഫലം ഉണ്ടാവും, അതല്ലെങ്കിൽ അതിന് ചീത്ത ഫലം ഉണ്ടാവും. പക്ഷെ ഫലം എന്തായാലും ഉണ്ടാവും. അതിന് നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും ഫലം ഉണ്ടാവും. ചിലപ്പോ പോസിറ്റീവ് ആയിട്ടുള്ളതാവാം, ചിലപ്പോ നെഗറ്റീവ് ആയിട്ടുള്ളതാവാം, രണ്ടും ഉണ്ടാവാം. അപ്പൊ കർമ്മങ്ങളെ നമുക്ക് 3ആയിട്ട് പറയാം. ഒന്ന് എന്താണ്? നിഷ്കാമ കർമ്മം എന്ന് പറയാം. കർമ്മം എന്ന് വെച്ചാൽ നിഷ്കാമ കർമ്മം. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാല് നമ്മള് ഫലം ആഗ്രഹിക്കാത്ത കർമ്മങ്ങള്. നമ്മൾ ആ കർമ്മം ചെയ്യും, പക്ഷെ അതിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആഗ്രഹിക്കുന്നില്ല. അതാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. 2-ാമത്തതാണ് സകാമ കർമ്മം. 1-ാമത്തത് നിഷ്കാമ കർമ്മം. കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. 2-ാമത്തതാണ് സകാമ കർമ്മം. സകാമ കർമ്മം എന്ന് പറഞ്ഞാല് കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലവും നമ്മൾ ആഗ്രഹിക്കുന്നു. അതാണ് എന്ത്? സകാമ കർമ്മം എന്ന് പറയുന്നത്. സകാമ കർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം നമ്മൾ തന്നെ ആഗ്രഹിക്കുന്നു. അത് സകാമ കർമ്മം. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ ഫലം ആഗ്രഹിക്കുന്നില്ല, അതിന്റെ ഫലം നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളൊരു ഉത്തരവാദിത്തമാണെന്നോ നമ്മളൊരു ഡ്യൂട്ടി ആണെന്നോ നമ്മളൊരു കടമയാണെന്നോ വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നു എന്ന് മാത്രം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. 3-ാമത്തതാണ് കർമ്മയോഗം. നമ്മൾ ഈ പറഞ്ഞ കർമ്മയോഗം. കർമ്മയോഗം അല്ലെങ്കിൽ ഭക്തിയുത സേവനം ഒക്കെ പറയാം. കർമ്മയോഗം എന്ന് പറഞ്ഞാല് ഭക്തിയുത സേവനം അല്ലെങ്കിൽ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ, യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് നമുക്ക് യോഗം എന്ന് പറയാൻ സാധിക്കുന്നത്. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക, കണക്ട് ടു ഗോഡ്. അതാണ് യോഗം എന്ന് പറഞ്ഞ അർത്ഥം. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാല് കർമ്മം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നു. കർമ്മം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് എന്ത്? കർമ്മയോഗം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികള്, കർമ്മം എന്ന് വെച്ചാൽ പ്രവൃത്തി, അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മയോഗം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ അത്രയും? അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് എന്ത് പറയാം? കർമ്മയോഗം എന്ന് പറയാം. അപ്പൊ അതാണ് 3-ാമത്തത് പറയാം. അപ്പൊ 3 തരത്തിൽ നമ്മൾ കർമ്മം പറഞ്ഞു. ഭക്തിയുടെ സേവനം എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതിനൊരിക്കലും എന്തുണ്ടാവില്ല? പോസിറ്റീവ് ഫലം ഉണ്ടാവില്ല, നെഗറ്റീവ് ഫലം ഉണ്ടാവില്ല. കാരണം എല്ലാതും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് വേറൊരു ഫലം നമുക്ക് ഉണ്ടാവുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞ 3 കർമ്മങ്ങൾ. കർമ്മയോഗം. കർമ്മങ്ങൾ കണ്ടു നമ്മൾ. പിന്നെ അധ്യായത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൗണ്ട് എന്തെങ്കിലും ഡിസ്റ്റർബ് വരുന്നുണ്ടോ ഇവിടെ? ഇല്ല. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കീം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായി യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. ഭഗവാൻ എന്തെന്നാ വിളിക്കുന്നത് ഇവിടെ? ഹേ ജനാർദ്ദന, അല്ലയോ കേശവ. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനെ പറയാണ് അല്ലെ. ജനാർദ്ദനൻ, പരിപാലിക്കുന്നവനാണ് ആര്? ജനാർദ്ദനൻ. പിന്നെ കേശവൻ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാന് കേശവൻ എന്നും വിളിക്കുന്നുണ്ട്.
ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ. ബുദ്ധി എന്ന് കരുതുക എന്ന് വെച്ചാൽ ബുദ്ധിയോഗം, കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ബുദ്ധി എന്ന് കർമ്മയോഗമാണ് നല്ലതെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അർജുനൻ ചോദിക്കാണ് ഭഗവാനോട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗമെന്ന്, അതായത് കർമ്മയോഗമാണ് കരുതുന്നുവെങ്കിൽ പിന്നെ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് ആർക്ക് അറിയേണ്ടത്? അർജുനന് അറിയേണ്ടത്. പിന്നെന്താ ചോദിക്കുന്നത്? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ ജീവമേ അതേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. എന്താ പറഞ്ഞത് ഇവിടെ? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ ജീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. ഇവിടെ എന്താ ചെയ്യുന്നത്? ഭഗവാനോട് പറയാണ് ദ്വയാർത്ഥ. ഹരേ കൃഷ്ണ, പറഞ്ഞു എന്തെങ്കിലും? ഇല്ല. ഓക്കെ, അപ്പൊ ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്ത് ചെയ്യാണ്? എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു, എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. അതുകൊണ്ട് എന്താണ്? എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ തദ് ഏകം വദ, എന്താ പറയണത്? തദ് ഏകം വദ, ആ ഒന്നിനെ കുറിച്ച്, ഏറ്റവും ശ്രേയസ്കരമായ ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ ഇതിൽ ഏതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏതാണോ ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. എനിക്ക് ശ്രേയസ്കരമായ ആ ഒന്ന് ഏതാണോ അതിന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്? ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച സന്യാസനാദേവ സിദ്ധിം സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾ പരിപൂർണത നേടുകയില്ല. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. പിന്നെയോ സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മൾ കർമ്മ ചെയ്ത ഫലം കിട്ടും, നല്ല ഫലമായാലും ചീത്ത ഫലമായാലും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യാതിരുന്നാലോ നമ്മൾ എന്തിൽ നിന്ന് മുക്തരാകുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. കാരണം നമ്മളെ ജീവാത്മാവിന്റെ ഒരു സ്വഭാവം എന്താണ്? കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ എപ്പോഴും എന്തെങ്കിലും ഒക്കെ ഒന്നുകിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും, നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഒരിക്കലും നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് ആർക്കും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാൻ സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല എന്ന് പറയാണ്. അപ്പൊ എങ്ങനെയാണ് പറയണത്? ഇപ്പൊ നമ്മള് കർമ്മം എന്തായാലും നമ്മൾ ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് ഓരോരുത്തർക്കും, നമ്മൾ മനുഷ്യനായിട്ടൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും പറയുന്ന നിയത കർമ്മങ്ങൾ ഉണ്ടാവും. നമ്മള് അത് അനുസരിച്ചേ പറ്റൂ, അത് നമ്മൾ ചെയ്തേ പറ്റൂ. അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും മോചനം ഉണ്ടാവില്ല. നമ്മൾ എന്തായാലും നമ്മൾ ആ കർമ്മങ്ങൾ, ഇപ്പൊ നമ്മളൊരു മനുഷ്യനായിട്ടൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യ ജന്മത്തിൽ നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യേണ്ട ധർമ്മങ്ങളുണ്ടോ അത് നമ്മൾ ചെയ്യണം. അത് ചെയ്യാതെ നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല? മുക്തനാകാനായിട്ട്, ആ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കില്ല. മാത്രമല്ല സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. സന്യാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചതുസാശ്രമത്തില് 4ാമത്തെ ആശ്രമമാണ് വരുന്നത്. ഏത്? സന്യാസം. ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഫസ്റ്റത്തെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതില് ബ്രഹ്മചര്യം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന ഒരു പീരീഡിൽ ഒരു 24-25 വയസ്സ് വരെ നമ്മളായ ആദ്യത്തെ ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നത് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് കടക്കും? ഗൃഹസ്ഥത്തിലേക്ക് കടക്കും. ഗൃഹസ്ഥം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? വാനപ്രസ്ഥം വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് സന്യാസം വരുന്നത്. ചതുസാശ്രമത്തില് ഏറ്റവും ലാസ്റ്റ് ആണ് വരുന്നത് ഏത്? സന്യാസം. ഇത് ഒന്നും നമ്മൾ പാലിക്കാതെ, നമ്മളിപ്പോ ഒരു ഗൃഹസ്ഥാശ്രമി വാനപ്രസ്ഥം ഒന്നും പാലിക്കാതെ നേരെ സന്യാസത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? അതായത് നമ്മളെ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യേണ്ടതായ കർമ്മങ്ങളൊന്നും പാലിക്കാതെ നമുക്ക് നേരെ നമ്മൾ സന്യാസത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ രൂപം കൊണ്ട് സന്യാസി ആയിരിക്കും,
നമ്മളെ ബാഹ്യരൂപത്തിൽ ബാഹ്യമായ നമ്മളെ കാഴ്ചപ്പാടില് നമുക്ക് എന്താകും? സന്യാസിയായിരിക്കും. കഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, കഴുത്തിൽ കുറെ മാലകൾ ഇട്ടുണ്ടാവും, കയ്യിൽ കമണ്ടലും ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഉള്ളുകൊണ്ട് നമ്മൾ എങ്ങനെയായിരിക്കും? സന്യാസിയാവില്ല. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുണ്ടാവില്ല. നമ്മളെ മനസ്സിൽ ചിന്തിക്കുക എന്തായിരിക്കും? ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ മക്കൾ എന്തെടുക്കുന്നുണ്ടാവോ, അവരെങ്ങനെ ജീവിക്കുന്നുണ്ടാകോ, അവരുടെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ആയിരിക്കും നമ്മളെ ചിന്ത. കാരണം നമ്മള് പരിത്യാഗമാണ് സന്യാസം എന്ന് പറയുന്നത്. പക്ഷെ അതിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ പാലിക്കേണ്ടതും നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള നമ്മുടെ എന്തൊക്കെയാണോ നമ്മുടെ കർമ്മങ്ങള്, അതൊന്നും അനുസരിക്കാതെ നമുക്ക് അടുത്ത ആശ്രമത്തിൽ സന്യാസത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. കാരണം ഓരോരുത്തർക്കും പറഞ്ഞ പോലെ നമുക്ക് വിധിക്കപ്പെട്ട ഇത് ചെയ്തതിന് ശേഷം എന്തൊക്കെയാണോ കർമ്മങ്ങള്, അത് അനുഷ്ഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഇതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. യജ്ഞാർത്ഥാർകർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഘസമാചരഃ. കർമ്മം, അപ്പൊ കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തില്? കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ നിർബന്ധമായിട്ട് പറഞ്ഞു. നമ്മള് കർമ്മം ചെയ്തേ പറ്റൂ. പക്ഷെ അത് എങ്ങനെയാ ചെയ്യേണ്ടത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അത് അനുഷ്ഠിക്കേണ്ടതാണ്. കർമ്മം ചെയ്യണം, അതെങ്ങനെയായിരിക്കണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് ആ കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. അതല്ലെങ്കിൽ അതെന്ത് ചെയ്യും? മനുഷ്യനെ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കും. നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട്, അതായത് കർമ്മയോഗം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അതിനെന്തുണ്ടാവില്ല? നല്ല ഫലം ഉണ്ടാവില്ല. അതായത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഫലങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് വേണ്ട? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ബന്ധിക്കപ്പെടില്ല. അല്ലെങ്കിലോ നമ്മൾ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പോ എന്താ ഇവിടെ പറയുന്നത്? കർമ്മം ചെയ്യണം, അത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? കുന്തിപുത്ര, അർജുനനെ വിളിക്കാണ്, കുന്തിപുത്ര, നീ നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങള് ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കർമ്മം ചെയ്യണമെന്ന് ഭഗവാനോട് തീർത്തു പറഞ്ഞു. ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു. അത് നമ്മൾ ഈ ഭൗതിക ലോകത്തില്, അല്ലെങ്കിൽ നമ്മൾ എന്ത് സംഭവിക്കും? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അല്ല നമ്മൾ അനുഷ്ഠിക്കുന്നതെങ്കിൽ അത് നമ്മളെ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുന്നത്? അത് നിർവഹിക്കേണ്ടത് എങ്ങനെയാണ്? കർമ്മങ്ങള് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒരിക്കലും ബന്ധനത്തിൽ വരുന്നില്ല എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഒരു എക്കോ പോലെ തോന്നിക്കുന്നു. എല്ലാവർക്കും ഉണ്ടോ? എക്കോ വരുന്നുണ്ടോ? ഓക്കെ ഓക്കെ. സ്പീഡ് എക്കോ ഉണ്ട് മാതാജി. എക്കോ ഉണ്ട്. മാതാജി സൗണ്ട് ആണോ കേൾക്കുന്നത്? വേറെ ആരെങ്കിലും മ്യൂട്ട് ആക്കാത്തോണ്ടായിരിക്കും. സ്പീഡ് അല്ല പ്രശ്നം, ആരുടെയോ മൈക്ക് മ്യൂട്ട് അല്ലെന്ന് തോന്നുന്നു. വേറൊരു ശബ്ദം കൂടെ കേൾക്കുന്ന പോലെ തോന്നുന്നു. ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, ഞാനൊന്ന് ഡോറ് ചാരിയിട്ടെ. അപ്പുറത്ത് പ്രഭു ക്ലാസ് എടുക്കുന്നുണ്ട്, അതാണെന്ന് അറിയാൻ ഞാൻ ചോദിച്ചത് നേരത്തെ നിങ്ങളോട്. നിങ്ങൾക്ക് ഡിസ്റ്റർബ് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചത്. ഇവിടെ നിന്ന് തന്നെയാണോ വരുന്നത് സൗണ്ട് തോന്നുന്നത്? ഒരു സൗണ്ടും ഇല്ലല്ലോ. ഇപ്പൊ ക്ലിയർ ആയി മാതാജി. കുഴപ്പമില്ല. ഇപ്പൊ കുഴപ്പമില്ല. മൈക്ക് അല്പം ഡിസ്റ്റൻസ് കളക്ട് ചെയ്താൽ പറഞ്ഞാൽ മതി. പ്രോബ്ലം ഇല്ലല്ലേ? ഞാൻ ഡോറ് ചാരി ഇടണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ എനിക്ക് ചെയ്യണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കുഴപ്പമില്ലെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഞാനൊന്ന് എനിക്ക് ഡോറ് ചാരിട്ടിട്ട് വരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാ. ഹരേ കൃഷ്ണ.
ഓക്കെ, അപ്പൊ നമ്മള് കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറഞ്ഞു തന്നു. നമുക്ക് കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ. അത് എങ്ങനെയാ ചെയ്യേണ്ടത്? ഭഗവാനായിട്ടുള്ള വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അത് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ ആരാണ്? വിഷ്ണുവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യജ്ഞം എന്ന് പറയുന്നത് വിഷ്ണുവാണ്. യജ്ഞം എന്ന് പറയുന്നത് ആരാണ്? വിഷ്ണു തന്നെയാണ്. ഇവിടെ എന്താ പറഞ്ഞ? യജ്ഞ ശിഷ്ടാശിന സന്തേ മുച്യതേ കൽ സർവ കിൽബിഷൈഹി മുഞ്ചതേ തേ തുകം പാപ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവരോ പാപത്തെയാണ് ഭുജിക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മൾ ആരെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്? ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും നമ്മളെ സന്തോഷത്തിനല്ല, നമുക്ക് ആസ്വദിക്കാനല്ല നമ്മൾ ഉണ്ടാക്കേണ്ടത്. ആർക്കാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആരാണ്? വിഷ്ണുവാണ്. യജ്ഞം എന്ന് പറഞ്ഞാല് വിഷ്ണുവാണ്. അപ്പൊ അത് ഭഗവാന് വേണ്ടിയിട്ടാണ് നിവേദിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു ഭക്ഷണവും അതെന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ സ്വീകരിക്കാൻ. അതിന്റെ ഗുണം എന്താണ്? സർവ്വ പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് ഭക്ഷണം ഉണ്ടാക്കി അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നമ്മൾ ഭഗവാനെ നിവേദിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ പാപങ്ങളിൽ നിന്ന് പ്രസാദേ സർവ്വ ദുഃഖാണ്, പ്രസാദം എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് സർവ്വ പാപങ്ങളിൽ നിന്ന് നമ്മളെ മുക്തരാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. നേരെ മറിച്ച് സ്വയം ആസ്വദിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതെങ്കിലോ നമ്മള് പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നതെന്ന് പറയാണ് ഇവിടെ. ഇപ്പൊ ഇവിടെ ഇസ്കോണില് നമ്മള് ഭഗവാന് ഓഫർ ചെയ്യുന്നുണ്ട്. ഇസ്കോണിൽ എങ്ങനെയാണ്? ഇസ്കോണിൽ പ്രസാദം മാത്രമേ കഴിക്കാൻ സാധിക്കുള്ളൂ. ഇസ്കോണിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഭക്ഷണം കിട്ടും. അത് എന്തായിരിക്കും? ഭഗവാൻ ഓഫർ ചെയ്ത പ്രസാദമായിരിക്കും. അത് എങ്ങനെയാണ് കൊടുക്കുന്നത്? നമ്മൾ എല്ലാ ഫലവർഗ്ഗങ്ങളും, ഫ്രൂട്ട്സ് എല്ലാതും, പിന്നെ തൈര്, പാലുൽപ്പന്നങ്ങള്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാതും, ഇപ്പൊ ചോറ്, കറികൾ എന്തൊക്കെയാണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഒരു തുളസിയിൽ ഇട്ടിട്ട് ഭഗവാന് സമർപ്പിക്കും. അപ്പൊ ഭഗവാൻ അത് സ്വീകരിക്കും. അതിനുശേഷം നമുക്കപ്പോ അതെന്താണ്? ഭഗവാന്റെ കാരുണ്യമായിട്ട് നമുക്കത് തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മള് എല്ലാ ഇസ്കോൺ ക്ഷേത്രത്തിലും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ അത് ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് പറയുന്നത്. നമ്മളെ എല്ലാ പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാക്കുകയാണ് ചെയ്യുന്നത്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? ധാന്യങ്ങൾ ആവശ്യമാണ്. ആ ധാന്യങ്ങൾ കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത്. ആ ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുമ്പോ അതെങ്ങനെയാ നമുക്ക് കിട്ടുന്നത്? മഴ മൂലമാണ് നമുക്ക് ആ ധാന്യങ്ങൾ കിട്ടുന്നത്. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. യജ്ഞങ്ങളോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന്. ആ വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കുന്നത്? വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? എങ്ങനെയാ ഓരോ കർമ്മങ്ങളും ഓരോ വിധിപ്രകാരം എങ്ങനെ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് നമ്മളെ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും. ആ വേദശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ എന്ത് ചെയ്യും? കർമ്മങ്ങൾ ചെയ്യും. യജ്ഞങ്ങൾ ചെയ്യും. ആ യജ്ഞങ്ങൾ ചെയ്യുമ്പോ എല്ലാവരും സന്തോഷിച്ച്, ദേവന്മാര് സന്തോഷിച്ച് നമുക്ക് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ചിലപ്പോ വൈഫൈ പ്രോബ്ലം ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡോർ തുറന്നിട്ടത്.
അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവഃ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ഈ ധാന്യങ്ങൾ നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? അത് മഴ മൂലം, മഴ യജ്ഞങ്ങളിൽ നിന്നുണ്ടാകും, യജ്ഞങ്ങള് വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇതിന്റെ ഈ ഒരു സർക്കിൾ നടക്കുന്നത്. അതൊന്നുകൂടി ക്ലിയർ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. നമുക്ക് ഈ വേദങ്ങള്, ശാസ്ത്രങ്ങൾ മുഴുവനും ഭഗവാൻ ആർക്ക് കൊടുക്കാണ്? ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവ് ആ ശാസ്ത്രങ്ങൾ, നമ്മൾ പറഞ്ഞ ആ വേദശാസ്ത്ര പ്രകാരം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കും. ആ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുകയാണ്? നമുക്ക് മഴ ലഭിക്കും. മഴ ലഭിക്കുമ്പോൾ നമുക്ക് ധാന്യങ്ങൾ കിട്ടും. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മള് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ആർക്ക് സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ നമുക്ക് ഓരോ യുഗത്തിലും ഓരോ യജ്ഞങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആകെ 4 യുഗങ്ങളാണ് നമുക്കുള്ളത്. ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഫസ്റ്റത്തെ സത്യയുഗം. സത്യയുഗത്തില് നമുക്ക് പറഞ്ഞിരുന്ന യജ്ഞമാണ് എന്ത്? ധ്യാനം. സത്യയുഗത്തില് ധ്യാനം ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞത്. സത്യയുഗത്തില് നമുക്ക് പറഞ്ഞിരുന്ന ധ്യാനമാണ് പറഞ്ഞിരുന്ന യജ്ഞം. കാരണം സത്യയുഗത്തിലെ ആളുകളുടെ ആയുസ് ഏകദേശം 1,00,000 വർഷമാണ്. സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് എത്രയാണ്? 1,00,000 വർഷമാണ് സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്. അപ്പൊ നമുക്ക് കുറേ സമയമുണ്ട്, കുറേ വർഷങ്ങളുണ്ട്. അത് കാരണം കൊണ്ട് ധ്യാനത്തിന് നമ്മൾ ഇന്നലെ പറഞ്ഞു പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര കഥാപത്മത്തോട് കൂടിയ ഭഗവാനെ, പരമാത്മാ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ധ്യാനത്തിലൂടെ നമ്മൾ ആത്മസാക്ഷാത്കാരം, ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞു. ആ പരമാത്മാവിനെ, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാണ്. അതാണ് നമ്മൾ എന്ത്? സത്യയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം, ധ്യാനം. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം ത്രേതായുഗം വന്നപ്പോ നമ്മൾ ആയുസ് 1,00,000-ൽ നിന്ന് 10,000 മാറി. 10,000 മാറിയപ്പോ ത്രേതായുഗത്തിൽ എന്തിനു പറഞ്ഞു? യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനാണ് പറഞ്ഞത്. ത്രേതായുഗത്തില് യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് നമ്മളോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ത്രേതായുഗത്തിൽ നിന്ന് ദ്വാപരയുഗത്തിലോട്ട് വന്നപ്പോ 10,000-ൽ നിന്ന് നമ്മുടെ ആയുസ് 1,000 കുറഞ്ഞു, 1,000 മാറി. അപ്പോ ദ്വാപര യുഗത്തിൽ വന്നപ്പോ നമ്മളോട് എന്താണ് പറഞ്ഞ യജ്ഞം? വിഗ്രഹാരാധന. വിഗ്രഹത്തിന് ആരാധിക്കാനാണ് ദ്വാപര യുഗത്തിൽ പറഞ്ഞിരുന്ന യജ്ഞം. കാരണം അവരുടെ ആയുസ് എത്രയായിട്ട് മാറി? 1,000 മാറി. ദ്വാപര യുഗത്തിൽ നിന്ന് കലിയുഗത്തിലേക്ക് വന്നപ്പോ നമ്മുടെ ആയുസ് എത്രയായിട്ട് മാറി? 100 വർഷമായിട്ട് കുറഞ്ഞു. 100 ഇല്ല, പക്ഷെ നല്ല 100 വർഷമായിട്ട് മാറി. അപ്പൊ കലിയുഗത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞമാണ് ഹരിനാമ സങ്കീർത്തനം. ഹരിയുടെ നാമ സങ്കീർത്തനം ചെയ്യാനാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. ധ്യാനം ചെയ്യാനോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനോ വിഗ്രഹാരാധന നടത്താനല്ല നമുക്ക് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹരിനാമ സങ്കീർത്തനം ചെയ്യാനാണ് നമുക്ക് മെയിൻ ആയിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കലിയുഗത്തിൽ. കാരണം കലിയുഗത്തിലെ പൊതുവെ ജനങ്ങൾ എങ്ങനെയാണ്? കലിയുഗത്തില് പൊതുവെ അലസന്മാരാണ്, മടിയന്മാരാണ്. പിന്നെന്താണ്? അവര് തെറ്റായ രീതിയിൽ ജീവിതം നയിക്കുന്നവരാണ് 99% പേരും. അപ്പൊ അതുകൊണ്ട് തന്നെ കളവും സത്യസന്ധത ഒന്നും ഇല്ലാത്തൊരു കാലമാണ് ഇത് കലിയുഗം എന്ന് പറയുന്നത്. കലി പ്രബലമായിട്ട് വാഴുന്നൊരു സമയമാണ് ഇത് കലിയുഗത്തില്. അങ്ങനെയാണ് നമ്മൾ കലിയുഗത്തിൽ പറയുന്നത്. അപ്പൊ നമുക്കൊന്നും ശരിയായ രീതിയിൽ പ്യൂരിറ്റി ഉള്ള അല്ലെങ്കിൽ പരിശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. നമുക്കിപ്പോ വിഗ്രഹാരാധന നടത്തണമെങ്കിൽ അല്ലെങ്കിൽ യജ്ഞങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നെയ്യ് വേണം. അതില് ഹോമങ്ങളും അതൊക്കെ ചെയ്യണമെങ്കിൽ നെയ്യ്, വിളക്ക് കത്തിക്കാനൊക്കെ നെയ്യൊക്കെ വേണം. ഇത് നമുക്ക് പ്യുവർ ആയിട്ടുള്ള നെയ്യ് നമുക്ക് കിട്ടണമെന്നില്ല. പിന്നെ പൂക്കള്, നമ്മളിപ്പം മാർക്കറ്റിൽ പൂ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ വിഷടിച്ച പൂവല്ലാണ്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ പിന്നെ ചെയ്യുന്ന വ്യക്തി എങ്ങനെയായിരിക്കാം? ഇത് ഈ പറഞ്ഞ പോലെ ശരിയായ രീതിയിൽ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുന്ന വ്യക്തിയായിരിക്കണം എന്നില്ല. കാരണം കലിയുഗത്തില് ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചാൽ തന്നെ അവര് ആ ബ്രാഹ്മണ്യത്തിന്റെ ആ ഒരു പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും നിബന്ധനകളും അനുസരിക്കുന്ന വ്യക്തിയാകണമെന്നില്ല. നമ്മള് ജന്മം കൊണ്ടല്ല നമ്മളിപ്പോ നോക്കേണ്ടത്, കർമ്മം കൊണ്ടാണ് നമ്മൾ നോക്കുക. അപ്പൊ നമ്മൾ നോക്കി വരുമ്പോ എന്താണ്? ഒന്നും നമുക്ക് നല്ലത് ശുദ്ധമായ രീതിയിൽ നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം. ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യുക. കലിയുഗത്തിൽ ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ 4 യുഗങ്ങള്, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം.
സത്യയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം ധ്യാനം, ത്രേതായുഗത്തില് പറഞ്ഞിരിക്കുന്നത് യജ്ഞം, ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന, കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകത്തിലും 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിലും എന്ത് പറയുന്നുണ്ട്? ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യുക എന്നതാണ് കലിയുഗത്തിൽ നമുക്ക് ഈ കലിയുടെ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് പറയുന്നു. പിന്നെ ഭഗവത്ഗീത 10-ാം അധ്യായം 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ കലിയുഗത്തിൽ എന്തായിട്ട് വരുന്നത്? ജപയജ്ഞമാണ് ഭഗവാൻ എന്ന് നമ്മൾ പറയണത്. 25-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. അപ്പൊ കലിയുഗത്തില് ഭഗവാൻ നാമരൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അത് ആരാണ് നമുക്കത് പറഞ്ഞു തന്നത്? ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് അത് പറഞ്ഞത്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട്, അതായത് ഭഗവാൻ 500 വർഷങ്ങൾക്ക് മുമ്പ് ഒരു രഹസ്യമായൊരു അവതാരം ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ച് ഒരു ഭക്തൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു ഭഗവാനെ സമീപിക്കേണ്ടത് എങ്ങനെയായിരിക്കണം എന്ന് ഭഗവാൻ സ്വയം അവതരിച്ച് കാണിക്കുകയാണ് ചെയ്തത്. അതാണ് പറയുന്നത് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ച് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോ നമ്മൾ പറഞ്ഞ പഞ്ചതത്വ മന്ത്രം, അഞ്ചു പേരാണ് ഈ മഹാമന്ത്രം നമുക്ക് നൽകിയത്. ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? ഈ മന്ത്രം ചൊല്ലാനായിട്ട്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമ്മൾ തുടങ്ങുന്നത്. അതാണ് ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ജയ ശ്രീകൃഷ്ണ ചൈതന്യ. അതായത് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണന്റെ അവതാരമാണ്. പിന്നെ നിത്യാനന്ദൻ എന്ന് പറഞ്ഞാല് ബലരാമനാണ്. അദ്വൈതാചാര്യൻ എന്ന് പറഞ്ഞാല് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള അവതാരമാണ്. ഗദാധര പണ്ഡിത് എന്ന് പറഞ്ഞാല് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറഞ്ഞാല് നാരദ മഹർഷിയാണ്. അപ്പൊ ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ നാമം ചൊല്ലാനായിട്ട് തുടങ്ങുന്നത്. കാരണം ഇവരൊക്കെ ഗുരുക്കന്മാരാണ്, ഒരു ഗുരുസ്ഥാനത്ത് ഉള്ളവരാണ്. അപ്പോ എന്താണ് നമ്മൾ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതായത് നമ്മൾ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവില്ല, നമ്മൾ പണ്ട് കേട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നായിരിക്കും നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ നമ്മളിവിടെ പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ എന്ന് വെച്ച് തുടങ്ങുന്നത്. കാരണം ഹരേ രാമ എന്ന് പറയുന്നത് എന്താണ്? വേദമന്ത്രാണത്. അപ്പൊ വേദമന്ത്രം ആകുമ്പോ നമുക്ക് എല്ലാ സമയത്തും എല്ലാവർക്കും നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്കത് ചൊല്ലാനായിട്ട് സാധിക്കില്ല. കാരണം വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോ അതിന് കുറെ നിയമങ്ങളും കുറെ നിർദ്ദിഷ്ടമായ കുറെ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വേണം അത് പാലിച്ചിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. നമ്മൾ പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി, 5 പേരുടെ പേരെന്ന് പറയും മാതാജി. ലാസ്റ്റ് പറയാം മാതാജി, ഒന്നും കൂടി മതിയോ? ഓക്കെ. എന്താണ് പറഞ്ഞത്? അപ്പൊ നമ്മൾ പറഞ്ഞത് എവിടെയാ നിർത്തിയത്? ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ നമ്മള് ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലുമ്പോ എങ്ങനെയാണ് പറഞ്ഞത്? നമ്മള് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? കാരണം ഹരേ രാമ എന്ന് പറഞ്ഞു ചൊല്ലുമ്പോ അതൊരു വേദമന്ത്രമാണ്. വേദമന്ത്രം ചൊല്ലണമെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് അതിനുള്ള യോഗ്യതകളില്ല. നമ്മളിപ്പൊ തന്നെ പറഞ്ഞു, കലിയുഗത്തിലെ ജനങ്ങൾ പൊതുവെ എങ്ങനെയാണെന്ന് പറഞ്ഞു. നമ്മൾ അലസന്മാരാണ്, മടിയന്മാരാണ്, പിന്നെന്താണ്? കുത്തഴിഞ്ഞ പോലൊരു ജീവിതം നയിക്കുന്നവരാണ് നമ്മള് അങ്ങനത്തെ ഒരു ജീവിതമാണ് നമ്മൾ നയിച്ചു പോകുന്നത്. കലിയുഗത്തിൽ പൊതുവെ ആ ഒരു രീതിയിലുള്ളവരാണ് ഭൂരിഭാഗം ജനങ്ങളും. അപ്പൊ നമുക്ക് ഇതൊന്നും ചെയ്യാനുള്ള യോഗ്യതയില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചൊല്ലാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം അവതരിച്ച് ഭഗവാൻ ആ മന്ത്രം എന്ത് ചെയ്തു? വേദമന്ത്രത്തിൽ നിന്ന് അതിനെ റിലീസ് ചെയ്തു. വേദമന്ത്രം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ഹരേ രാമ വെച്ച് തുടങ്ങി. അപ്പൊ ഭഗവാൻ ആ മന്ത്രം എന്ത് ചെയ്തു? സാധാരണ എല്ലാവർക്കും ചൊല്ലേണ്ട രീതിയിൽ ആ മന്ത്രത്തെ അതിൽ നിന്ന് മാറ്റി വേദമന്ത്രത്തിൽ നിന്ന് തിരിച്ചിട്ടു. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എപ്പോഴും ചൊല്ലാൻ സാധിക്കുന്ന മന്ത്രമായിട്ട് മാറിയത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. കാരണം ഭഗവാൻ കലിയുഗത്തില് നാമാവതാരത്തിൽ നാമമായിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. കലിയുഗത്തില് ആത്മസാക്ഷാത്കാരം നേടാനായിട്ടുള്ള വഴി എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഒരേ ഒരു പോംവഴി.
യദ്യതാചരതി ശ്രേഷ്ഠ സത്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത്? ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിക്കും. അപ്പൊ മാതൃകാപരമായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് അത് പറയാൻ കാരണം വെച്ചാൽ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ, നമ്മളിപ്പോ ഒരു സമൂഹത്തില് ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എന്തൊക്കെ ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ, ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്തിരിക്കണം? മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികളായിരിക്കണം അദ്ദേഹം ചെയ്യേണ്ടത്. കാരണം അത് ലോകത്തിലെല്ലാവരും അത് ആദരിക്കപ്പെടും. എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയാൻ കാരണം? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. പാർത്ഥ, എന്തുകൊണ്ടാണ് ഭഗവാൻ അത് പറയാൻ കാരണം? കഴിഞ്ഞ ശ്ലോകത്തിൽ ഇപ്പൊ പറഞ്ഞത് പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ആരാണ് പറയുന്നത്? ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. കാരണം ഭഗവാൻ ആരാണ്? ജഗന്നാഥനാണ്. ജഗന്നാഥനാണ് ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷനാണ്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് ഭഗവാൻ. ഈ ഭഗവാന് ഈ 3 ലോകങ്ങളിലും ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല. പക്ഷേ എന്താണ്, എന്തുകൊണ്ടാ ചെയ്യണത്? കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. കാരണം എന്ത് ചെയ്താലും മറ്റുള്ളവർ എന്ത് ചെയ്യും? അത് അനുകരിക്കാൻ ശ്രമിക്കുന്നു കണ്ടു നമ്മള്. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എനിക്ക് ഇല്ലാത്തതായിട്ടും ഒന്നുമില്ല, എനിക്ക് ആവശ്യമായതായിട്ടും യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. കാരണം ഭഗവാന് ചെയ്യേണ്ടതായിട്ടോ ഭഗവാൻ ആവശ്യമുള്ളതായിട്ടോ യാതൊന്നുമില്ല. പക്ഷെ എങ്കിലും ഭഗവാൻ എന്ത് ചെയ്യാണ്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചപ്പോ ഒരു ഭർത്താവിന്റെ ഉത്തരവാദിത്തം, ഒരു മകന്റെ ഉത്തരവാദിത്തം, രാജാവിന്റെ ഉത്തരവാദിത്തം എല്ലാം ഓരോന്നും കറക്റ്റ് ആയിട്ട് ഭഗവാൻ ചെയ്തിരുന്നു അല്ലെ. ഒരു അച്ഛൻ മരണപ്പെട്ടപ്പോ അച്ഛന് വേണ്ട ബലിതർപ്പണങ്ങളൊക്കെ ചെയ്തു. ഒരു ഭാര്യയെ രാവണൻ കട്ടുകൊണ്ടുപോയപ്പോ ഭാര്യയെ രക്ഷിച്ചു. രാജാവായിട്ട് ആ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളെയും സംരക്ഷിച്ചു. അങ്ങനെ ഒരു രാജാവായിട്ട് എല്ലാവരെയും സംരക്ഷിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതായത് ഭഗവാനാണെങ്കിൽ കൂടി ഭഗവാൻ എന്താ ചെയ്തത്? ഓരോ സമയത്തും തനിക്ക് തൻ്റെതായ ആ ഒരു ജന്മം എടുത്തപ്പോ തനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടോ ആ വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ ചെയ്തു കാണിച്ചു. ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോഴും തന്റെ അമ്മനെയും അച്ഛനെയും കംസനിൽ നിന്ന് രക്ഷപ്പെടുത്തി. ആ വൃന്ദാവന നിവാസികളെ പിന്നെന്താണ് എല്ലാവരെയും രക്ഷപ്പെടുത്തി. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ അവരെയൊക്കെ ഓരോരോ രീതിയില് ഭഗവാന്റെ ഓരോ ലീലകളായിട്ട് നമുക്ക് പറയാം. പക്ഷെ എന്താണ്, ഭഗവാൻ ഓരോന്നും അവിടെ തനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു. അപ്പോ അതെന്തിനാണ്? ഭഗവാനായിട്ട് പോലും ഭഗവാൻ എന്ത് ചെയ്തിരുന്നു പോന്നു? തനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള വിധിക്കപ്പെട്ട കർമ്മങ്ങള് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അത് അനുകരിക്കും. അത് അറിയുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഓരോ സമയത്തും ചെയ്യേണ്ടതായിട്ടുള്ള തന്റെ ഉത്തരവാദിത്തങ്ങള് യഥാവിധി ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. ഇനി പുതിയ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാണ്. എന്താണ് പറയുന്നത്? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. പിന്നെ ഇവിടെ അടുത്തത് പറഞ്ഞു കൊടുക്കണം. എന്താണ്? മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തില് മോഹിതനായ ജീവാത്മാവ് വിചാരിക്കാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? താനാണെന്ന് ചിന്തിക്കാണ്. വാസ്തവത്തിൽ ഇത് ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അപ്പൊ പുതിയൊരു കാര്യം പറഞ്ഞുതരാണ് നമുക്ക്. എന്താണ് ഇവിടെ? മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് നമ്മൾ എന്താ ചിന്തിക്കുന്നത്? കർമ്മം ചെയ്യുന്നത് മുഴുവൻ ആത്മാവ് വിചാരിക്കാണ് ഈ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഞാനാണ് ചെയ്യുന്നതെന്നാണ് ആത്മാവ് വിചാരിക്കുന്നത്. പക്ഷേ ശരിക്കും ആരാ ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങള്. ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങളാണ് വാസ്തവത്തിൽ എന്ത് ചെയ്യിക്കുന്നത്? കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അതായത് ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും
നമ്മളെ സ്വാധീനിക്കും. നമ്മള് ഈ ഭൗതിക ലോകത്തിലേക്ക് ജന്മം എടുത്തു വരുമ്പോ നമുക്ക് എന്താണ്, നമ്മള് അതുവരെ നമ്മൾ പരിശുദ്ധരായിരിക്കും. പക്ഷെ ഈ ഭൗതിക ലോകത്തിലേക്ക് കടക്കുമ്പോ എന്താണ്, ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോ ഏത് ഗുണമാണോ നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത് ആ ഗുണമനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. ഇപ്പൊ സത്വഗുണമാണ് നമ്മളെ സ്വാധീനിച്ചതെങ്കിൽ ആ സത്വഗുണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. രജോ ഗുണമാണെങ്കിൽ അതിനടിസ്ഥാനത്തിലായിരിക്കും, തമോ ഗുണമാണെങ്കിൽ അതനുസരിച്ചായിരിക്കും. ആ ഗുണങ്ങളാണ് അപ്പൊ എന്ത് ചെയ്യുന്നത്, ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്, താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തില് താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് ചിന്തിക്കാണ്. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുക്തസ്യോ വിഗതജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ ഭഗവാൻ എന്ത് ഉറപ്പിച്ചു പറഞ്ഞു, യുദ്ധം ചെയ്തേ തീരൂന്ന് പറഞ്ഞു അല്ലെ. പിന്നെ അർജുനനോട് പറയാണ്, നീ എന്തായാലും യുദ്ധം ചെയ്യണം. പക്ഷെ നീ എങ്ങനെ ചെയ്യണം, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യാ, നിന്റെ കർമ്മങ്ങളെ എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, അപ്പൊ എന്നെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ലാഭേച്ഛ കൂടാതെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ അലസതയില്ലാതെ എന്ത് ചെയ്യണം, യുദ്ധം ചെയ്യണം. അപ്പൊ ലാഭം ആഗ്രഹിക്കാൻ പാടില്ല, ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. അതായത് നമുക്ക് എന്താ പറയണത്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് ആരാണ്, ഭഗവാനാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളൂ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാണ്, അതിന് നല്ലൊരു ഫലം കിട്ടിയാൽ നമ്മൾ പറയും ഞാൻ ചെയ്തത് കൊണ്ടാണ് അത് വന്നത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ആ കർമ്മ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അതിന്റെ ഉടമസ്ഥൻ നമ്മളാണെന്ന് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ അലസതയില്ലാതെ നമ്മൾ എന്ത് ചെയ്യണം, യുദ്ധം ചെയ്യണം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നീ യുദ്ധം ചെയ്യണം, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ ആവശ്യപ്പെടാണ് ഇവിടെ. യേമേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ഭഗവാന്റെ ഈ ആജ്ഞ അനുസരിച്ച്, ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വന്തം കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് എന്താ സംഭവിക്കുന്നത്, കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ എന്റെ ആജ്ഞാനുസരണം എന്ത് ചെയ്യണം, സ്വന്തം കർമ്മങ്ങളെല്ലാം നിർവഹിക്കണം. അസൂയ കൂടാതെ, അസൂയ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താ സാധിക്കുക, കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, ഭഗവാനിൽ അസൂയ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന്, അതിന്റെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. യേതേദാതഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി, ഇനി എന്താ പറയുന്നത് ഭഗവാനോട്, അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയോ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരുമായി കണക്കാക്കണം. ഇനി ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നവര്, അതല്ലെങ്കിൽ എന്താ പറയണത്, അല്ലെങ്കിൽ അത് അനുസരിക്കാതിരിക്കുന്നവര്, അങ്ങനെയുള്ളവരെ നമ്മൾ എന്താണ്, അറിവില്ലാത്തവരും മൂഢന്മാരുമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അവർക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. അവർക്ക് പൂർണ്ണത നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് ചെയ്യുന്ന അവരുടെ പ്രവർത്തികളൊക്കെ എന്താണ്, അത് വെറുതെ വിഫലമാക്കപ്പെടും, അതൊരിക്കലും സഫലമാകില്ല. അപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുക, അതിനനുസരിക്കാതിരിക്കുക ചെയ്യുന്നവർ എങ്ങനെയുള്ളവരാണ്, അറിവില്ലാത്തവരാണ്, മൂഢന്മാരാണ്. മാത്രമല്ല പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ ശ്രമങ്ങൾ എന്താണ്, അത് വിഫലമാക്കപ്പെടും. പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ പറഞ്ഞു അല്ലെ, ഇന്നലെ നമ്മൾ പറഞ്ഞു എന്താണ്, ആ ജീവാത്മാവിന്, കാരണം ആ
ജീവാത്മാവ് എവിടെന്നാ വന്നിരിക്കുന്നത്? ഭഗവാന്റെ ഒരു അംശമാണ്, ഭഗവാന്റെ അടുത്തുനിന്ന് വന്നതാണ്. തിരിച്ച് അതിന്റെ സ്ഥാനത്തേക്ക് പോകുമ്പോഴാണ് അതിനെന്ത് കിട്ടുക? പൂർണ്ണത നേടാൻ സാധിക്കുക. നമ്മൾ പറഞ്ഞു, നമ്മളെ അച്ഛന്റെ അമ്മയുടെ അടുത്തുനിന്ന് നമ്മൾ പുറത്തേക്ക് പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിൽ വരുമ്പോ കിട്ടുന്നൊരു സമാധാനം നമുക്ക്, അതാണ് നമുക്ക് പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പൊ പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? പൂർണ്ണത എന്ന് പറയാ. ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് കണക്ട് ചെയ്യിക്കുന്നതിനാണ് നമ്മൾ പൂർണ്ണത എന്ന് പറയുന്നത്. ആ പൂർണ്ണത നേടുന്നതിനുള്ള ഫലങ്ങൾ, അതൊക്കെ എന്ത് സംഭവിക്കാണ്? അതൊക്കെ വിഫലമാക്കപ്പെടും. അപ്പൊ നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് പൂർണ്ണത നേടാനായിട്ട് ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. എങ്ങനെയാണെങ്കിൽ നമ്മള് ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്നില്ല, അതിനെ അവഗണിക്കുകയാണെങ്കിൽ നമ്മൾ അറിവില്ലാത്തവരാണ്, മൂഢന്മാരാണ്. നമ്മളെ ഭഗവാനായിട്ട് കണക്ട് ചെയ്യിക്കാനുള്ള നമ്മളെ ശ്രമങ്ങളൊക്കെ എന്താകും? അതൊക്കെ വിഫലമാക്കപ്പെടുമെന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്തായി? അർജുനനാകെ വിഷമായില്ലേ, പേടിയായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണെന്ന് മനസ്സിലാവണില്ലല്ലോ. ഭഗവാൻ പറയുന്ന കേൾക്കുമ്പോ അർജുനനാകെ ടെൻഷനായി. അപ്പൊ അർജുനൻ അടുത്തത് എന്താ ഭഗവാനോട് ചോദിക്കുന്നത്? അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാ നിയോജിതഃ. അർജുനൻ പറഞ്ഞു, അപ്പോ കർമ്മം ചെയ്യണം, കർമ്മം ചെയ്യാതിരുന്നാലോ? നമ്മളിപ്പോ വിചാരിക്കും, അതെന്താ വിചാരിക്കുന്ന അർജുനൻ? കർമ്മം ചെയ്തില്ലെങ്കിൽ നമുക്ക് പാപം പുണ്യം അനുഭവിക്കണ്ടല്ലോ എന്ന് ചിന്തിക്കും. പക്ഷെ മനസ്സിലായി, കർമ്മം ചെയ്തേ പറ്റൂ എന്നുള്ളത് ഉറപ്പായി. അപ്പൊ അർജുനൻ അടുത്ത ചോദിക്കുക എന്താണ്? വാർഷ്ണേയ, ഭഗവാനെ വിളിക്കാണ്. വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് വാർഷ്ണേയ എന്ന് പറഞ്ഞാൽ അർത്ഥാക്കുന്നത്. വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ. ഏതുകൊണ്ടാണ് അല്ലെങ്കിൽ ഏതിനാലാണ് ഒരാള് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ അർജുനൻ അറിയേണ്ട കാര്യം എന്താണ്? നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ടാവും, പക്ഷെ ചില കർമ്മങ്ങൾ നമുക്ക് ഇഷ്ടമില്ലാണ്ട് ചെയ്യുന്നതാണ്. ബലാത്കാരേണ, അതായത് മറ്റുള്ളവരുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങിയിട്ടായിരിക്കും നമ്മൾ അത് ചെയ്യുന്നത്. അങ്ങനെ പാപം ചെയ്യാനായിട്ട് നമ്മൾ പ്രേരിതനാകുന്നത് എന്തുകൊണ്ട് എന്നാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. അപ്പൊ വിളിക്കാണ് വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ. ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണ്? അയാൾക്ക് ഒരിക്കലും ഇഷ്ടം ഉണ്ടാവണമെന്നില്ല, പക്ഷെ എന്ത് സംഭവിക്കാണ്? പാപം ചെയ്യാൻ പ്രേരിതനാകാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച, ഭഗവാൻ എന്താ പറഞ്ഞ? അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ അർജുനനോട് പറയാണ്, രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നത്. രജോ ഗുണം, നമ്മൾ 3 ഗുണങ്ങൾ കണ്ടു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതില് രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നമുക്ക് എന്താ പറയാ, അത്യാഗ്രഹം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു സ്വഭാവം, വാസന കൂടുതലായിരിക്കും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആഗ്രഹം കൂടുമ്പോൾ തോറും എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഓരോന്ന് നേടണം. ഇപ്പൊ ഭയങ്കര കുറെ സമ്പത്ത് ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത. പിന്നെ ദേഷ്യമൊക്കെ ഉണ്ടാവും രജോ ഗുണത്തിലുള്ളവർക്ക്. അപ്പൊ രജോ ഗുണ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതും, രജോ ഗുണം കൊണ്ടാണ് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകണം എന്ന് പറഞ്ഞു അല്ലെ? ആ ആഗ്രഹങ്ങളിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പോ കാമമാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇതിനെല്ലാത്തിനും കാരണം ഈ കർമ്മം ചെയ്യാൻ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യുന്ന, പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? കാമം. ആ കാമമാണ് നമ്മുടെ ഇഹലോകത്തിലെ ശത്രു എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ രജോ ഗുണത്തിന്റെ സമ്പർക്കത്ത് കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? കാമം നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. ആ ആഗ്രഹങ്ങളിൽ നിന്നാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ക്രോധമായി തീരുന്നത്. ക്രോധം ഉണ്ടാവണം. കാരണം ആ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോ നമുക്ക് എന്തുണ്ടാകും? ക്രോധം വരും. അതിന് കാരണമാകുന്നത് എന്താണ്? കാമം, നമ്മളെ ആഗ്രഹങ്ങൾ അല്ലെ? നമ്മളെ ആഗ്രഹങ്ങളാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ എല്ലാം നശിപ്പിക്കുന്ന ഈ ഇഹലോകത്തിലെ ശത്രു ഏതാണ്? കാമമാണ് ശത്രു എന്ന് പറയണം. അപ്പൊ ഈ രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ട് നമുക്ക് എന്തുണ്ടാവും? നമ്മൾ ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. നമുക്ക് രജോ ഗുണം എത്ര കിട്ടിയാലും നമുക്ക് മതിയാവാത്തൊരു സ്വഭാവമായിരിക്കും രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ അവർക്കിപ്പോ എന്തെങ്കിലും ഒരു സാധനം, ഇപ്പൊ നമ്മൾ പറയണ ഒരു വലിയൊരു കാറ് മേടിക്കണം എന്ന് വിചാരിക്കുകയാണ്, പക്ഷെ അത് നടന്നില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? ക്രോധായിട്ട് മാറും അല്ലെ? അപ്പൊ നമ്മൾ ആ ഒരു ആഗ്രഹമാണ്
ആഗ്രഹമാണ് നമ്മൾ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഈ പാപം ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോ നമുക്ക് ആ പൈസ ഇല്ലെങ്കിൽ നമ്മൾ പല രീതിയിലും ആ പൈസ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ നമ്മളെ കൊണ്ട് ഈ പാപപ്രവൃത്തി ചെയ്യിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ കാമം. ആ ആഗ്രഹമാണ് നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത്. ആ ഇഹലോകത്തിലെ ശത്രു അതുകൊണ്ട് ആരാണ്? കാമമാണ് ഇഹലോകത്തിലെ ശത്രു. ഈ ശത്രു ആരാണ്? കാമം. ഈ കാമമാണ് ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത്. ഇനി അതിനെ കുറിച്ച് പറയാണ്. ധൂമേന മ്രിയതേ വന്യർയഥാധർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ വ്യത്യസ്തമായ അളവുകളില് ജീവാത്മാവിനെ കാമം ആവരണം ചെയ്തിരിക്കുന്ന പറയണത് എങ്ങനെയാണ്? ഒന്ന് പുക തീയിനെ എന്ന പോലെ, പിന്നെ പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിലെ കാമം ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിൽ ഒന്നാമത്തെ എന്താ പറയണത്? പുക തീയിനെ എന്ന പോലെ എന്ന് പറയുമ്പോ, പുക തീയിനെ എന്ന പോലെ എന്ന് പറഞ്ഞാല് ആ ജീവാത്മാവ് എന്ന് പറയുന്നത് മനുഷ്യരെയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യരിലെ ജീവാത്മാവിനെയാണ് എന്ന് പറയുന്നത് പുക തീയിനെ എന്ന പോലെ എന്ന് പറയുന്നത്. ആ കാമം എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നത്? മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? പുക തീയിൻ എന്ന പോലെ എന്ന് പറഞ്ഞാല് പുകയും തീയും നോക്കുമ്പോ നമുക്കറിയാം നല്ല കട്ട പുകയാണ്. തീ കുറച്ച് തീയുള്ള പക്ഷെ ഫുള്ള് പുകയാണ്. ചെറിയൊരു കാറ്റ് അപ്പൊ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ പുക മാറിയിട്ട് ആ തീ ആളിക്കത്തും. അപ്പൊ അതേപോലെയാണ് മനുഷ്യനെ ആവരണം ചെയ്തിരിക്കുന്ന, മനുഷ്യരുടെ ജീവാത്മാക്കൾ ആവരണം ചെയ്തിരിക്കുന്ന കാമത്തിനെ കുറിച്ച് പറയുന്നത്. അതായത് നമുക്കൊരു സത്സംഗം കിട്ടിയാല്, അല്ലെങ്കിൽ ഒരു സാധുസംഘം കിട്ടിയാല്, അല്ലെങ്കിൽ നല്ല എന്താ പറയാ സത്പ്രവർത്തികൾ ചെയ്യുന്ന ഒരു സംഘം ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് മാറ്റം വരും? നമുക്ക് നമ്മളുള്ളിലത്തെ ആ ഒരു കാമത്തെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് എന്ന് പറയുന്നത് പുക തീയിനെ എന്ന പോലെ എന്ന് പറയുന്നത്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റം വരും. അതാണ് മനുഷ്യരുടെ പ്രത്യേകത. നമ്മൾ പറയില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാവും സൗരഭ്യം എന്ന് പറയുന്ന പോലെ നമ്മള് മനുഷ്യരുടെ പ്രത്യേകിച്ച് നമ്മളൊരു സന്യാസിയുടെ കൂടെ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു വ്യക്തികളുടെ കൂടെ നമ്മൾ നിന്ന് കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് വരാണ്? നമുക്ക് മാറ്റം സംഭവിക്കും. അതാണ് പുക തീയിൻ എന്ന പോലെ എന്ന് പറയാൻ കാരണം നമുക്ക് അവിടെ അധികം പരിശ്രമത്തിന്റെ ആവശ്യം വരുന്നില്ല. നമ്മളൊരു സത്സംഗത്തിൽ പോയി, അല്ലെങ്കിൽ നമ്മളൊരു സാധുവിനായിട്ട് സന്യാസിമാരായിട്ടുള്ള ഒരു സമ്പർക്കം വന്ന് അങ്ങനെ വരുമ്പോ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ അതിലേക്ക് പതുക്കെ നമ്മൾ മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് ആ മനുഷ്യരുടെ ജീവാത്മാവിനെയാണ് നമ്മൾ പുക തീയിനെ പോലെ കമ്പയർ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പറയുന്നത് പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയാൻ കാരണം, പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുമ്പോ കണ്ണാടിമേൽ പൊടി ഉണ്ടാവുമ്പോ നമുക്ക് മുഖം കാണാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്ത് വേണം? നമ്മളൊരു സ്റ്റെപ്പ് നമ്മൾ അവിടെ എടുക്കണം. അതായത് നമ്മൾ അത് തുടച്ച് വൃത്തിയാക്കിയാലേ നമുക്ക് ആ കണ്ണാടി ക്ലീൻ ആയിട്ട് നമുക്ക് നമ്മളുടെ മുഖം കാണാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഒരു പരിശ്രമം നമുക്ക് അവിടെ ആവശ്യമാണ്. അതായത് അത് പറയുന്നത് പക്ഷി മൃഗാദികളിലെ ജീവാത്മാക്കളെയാണ് പറയുന്നത്. പക്ഷി മൃഗാദികളിലെ ജീവാത്മാക്കൾക്ക് എന്താണ്? അവര് ഒരു ജന്മം കൂടി ജനിക്കേണ്ടി വരും. എന്തിനു വേണ്ടിയിട്ട്? അവർക്ക് ഈ ഇതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട്. അപ്പൊ അതിൽ പറയുന്നത് ആ കാമം എന്ന് പറയുന്നത് എങ്ങനെയാണ് പറയുന്നത്? പൊടി കണ്ണാടി എന്ന് പറഞ്ഞ ആ ജീവാത്മാക്കളെയാണ്, പക്ഷി മൃഗാദികളുടെ ജീവാത്മാക്കളെയാണ് നമ്മൾ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പറയുന്നത് പൊടി കണ്ണാടി എന്ന് ഒരു നമ്മൾ ഉപമിച്ചിരിക്കുന്നത്. അതായത് പൊടി കണ്ണാടി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ആ കണ്ണാടിയിലെ പൊടി നമ്മൾ തുടച്ചു മാറ്റണം. ഒരു പരിശ്രമം നമുക്ക് അവിടെ വേണം. അതേപോലെ തന്നെയാണ് ഈ പക്ഷി മൃഗാദികൾക്ക്. അവർക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവർക്ക് എന്ത് വേണ്ടി വരും? അവർക്ക് ഒരു ജന്മം കൂടി എടുക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ടാണ് അവർ നമ്മൾ എന്ത് പറയുന്നത്? പക്ഷി മൃഗാദികളോടാണ് പൊടി മൂടിയ കണ്ണാടി നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഉപമിച്ചിരിക്കുന്നത് പക്ഷി മൃഗാദികളോടാണ് ഉപമിച്ചിരിക്കുന്നത് പൊടി മൂടിയ കണ്ണാടിയെ. മൂന്നാമത്തെ പറയുന്നത് ഏതാണ്? മൂന്നാമത്തെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അപ്പൊ ഗർഭസ്ഥ ശിശുവിനെ ഇളകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് എവിടെ ഇരിക്കുന്നത്? ഈ ഗർഭാശയത്തിൽ ഇരിക്കുന്നത്. അത് വൃക്ഷത്തിന്റെ ജീവാത്മാക്കളോടാണ്. വൃക്ഷത്തിനേത് പോലെയാണെന്ന് പറഞ്ഞ വൃക്ഷത്തിലുള്ള ജീവാത്മാക്കളോടാണ് അതിന് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? താരതമ്യം ചെയ്തിരിക്കുന്നത്. കാരണം വൃക്ഷത്തിന്റെ ജീവാത്മാക്കൾ എങ്ങനെയാണ്? കാരണം അവബോധം മനുഷ്യരൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്, താഴ്ന്ന ലെവലിലുള്ളതാണ്. പക്ഷെ അതിന് ഇളകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത് ആ വൃക്ഷം, അല്ലെ? അപ്പൊ അത് എന്താണ് പറയുന്നത്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറഞ്ഞാല് കുറേ ജന്മങ്ങള് പരിശ്രമങ്ങൾ ആവശ്യമാണ്. എന്തിന്? അതിന് മാറ്റം വരാനായിട്ട്. അത്
കുറെ സമയം നമുക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് എന്ത് പറയുന്നത് അവിടെ വൃക്ഷങ്ങളായിട്ട് ഇതിനെ കമ്പയർ ചെയ്യുന്നത്. അതായത് അതിരറ്റ കാമപ്രകടനം ഉണ്ടാകുന്ന ജീവാത്മാക്കളാണ് എന്തായിട്ട് ജന്മം എടുക്കുന്നത്, വൃക്ഷങ്ങളായിട്ട് മാറുന്നത് എന്നാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന, ഒരിക്കലും ഇളകാൻ സാധിക്കാത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് 3 തരത്തിൽ. അപ്പൊ നമ്മള് ആ കാമത്തിനെ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാണ്. അപ്പൊ എങ്ങനെയാണെന്ന് പുക തീയിൻ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ ഈ കാമം ആവരണം ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത് ഓരോ ജീവാത്മാക്കളില്. പുക തീയിൻ എന്ന പോലെ എന്നുള്ളത് മനുഷ്യരുടെ ജീവാത്മാക്കളില് കാമം എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കി തരുന്നു. പൊടി കണ്ണാടി എന്ന പോലെ ഇത് പക്ഷിമൃഗാദികളോടും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ വൃക്ഷങ്ങളിലെ ജീവാത്മാക്കളെയുമാണ് നമ്മളിവിടെ പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ, അത് മനസ്സിലായോ? അത് പറയണമെന്നും കൂടി. ഹരേ കൃഷ്ണ, ക്ലിയർ ആയി എല്ലാവർക്കും? മനസ്സിലായി. ഇന്ദ്രിയാണി മനോ ബുദ്ധിരസ്യാധിഷ്ഠാനം ഉച്യത്തെ ഏതേർവിമോഹയക്തേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇനി കാമത്തിന്റെ ഇരിപ്പിടം എവിടെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇതൊക്കെയാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ അല്ലെ. കാരണം നമുക്കറിയാം, നമുക്കൊരു ആഗ്രഹം വരുന്നത്, നമുക്ക് ആ ഇപ്പൊ നമ്മൾ കണ്ണുകൊണ്ട് എന്തെങ്കിലും കാണുമ്പോഴായിരിക്കും നമുക്ക് അതുപോലെ ആഗ്രഹം വരുന്നത്. ഒരു വണ്ടി, അപ്പുറത്തെ വീട്ടിലൊരാളുടെ വണ്ടി കാണുമ്പോൾ നമ്മളെ കണ്ണിൽ കാണുമ്പോഴാണ് നമുക്ക് അതുപോലെ അത് വേണം എന്നുള്ളൊരു ആഗ്രഹം വരും. അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പൂവ് കാണുമ്പോഴാണ് നമുക്ക് ആഗ്രഹം വരുന്നത്. അപ്പൊ അതിന്റെ കാരണം എവിടെയാണ് നിൽക്കുന്നത്? ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങള് ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇങ്ങനെയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. അവയിൽ കൂടി കാമം എന്ത് ചെയ്യാണ്? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത ജീവാസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പോ ഈ 3 കാര്യത്തിലൂടെ കാമം എന്ത് ചെയ്യാണ്? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് പിടിച്ചിട്ട് ജീവാത്മാവിനെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കും എന്ത്? ഈ കാമം എന്ന് പറയുന്നത്. അതിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണെന്ന് പറയാം. തസ്മാത്തോമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, അർജുനനെ വിളിക്കുകയാണ് ഭരതർഷഭ. അർജുനൻ എവിടെയാണ് പറഞ്ഞത്? ഭരത മഹാരാജാവിന്റെ ആ കുലത്തിലുള്ളതാണ് അല്ലെ. അതുകൊണ്ട് പറയാണ് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അപ്പൊ ഇന്നലെ നമുക്ക് പറഞ്ഞു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം അല്ലെ. ഇന്നും പറയുന്നത് എന്താണ്? അതുകൊണ്ട് ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. കാരണം ഈ കാമം എന്ന് പറയുന്നത് നമ്മുടെ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കാമത്തെ മുരടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കാമത്തെ മുരടിപ്പിക്കണമെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. ഇന്ദ്രിയാണി പരാണ്യ പൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പോ ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. ജഡപദാർത്ഥം എന്ന് വെച്ചാൽ എന്താണ്? ശരീരം. ആ ശരീരത്തിനേക്കാൾ, ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് എന്ത്? കർമ്മേന്ദ്രിയങ്ങൾ, കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള്. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ഈ ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? മനസ്സ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നതാണ് എന്ത്? ബുദ്ധി. അപ്പൊ മനസ്സിനേക്കാളും ശ്രേഷ്ഠമായതാണ് ബുദ്ധി. ബുദ്ധിയെക്കാളും ശ്രേഷ്ഠമായതാണ് ആര്? ആത്മാവ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് ജീവാത്മാവാണ്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ശരിക്കും നമ്മൾ പറയുമ്പോ ജീവാത്മാവ്, ഇവിടെ ഈ പിക്ചർ വെച്ച് പറയാം. നമ്മൾ ഈ 5 കുതിരകളെ കാണുന്നത് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളാണ്. നമ്മൾ കാണാം ആ കുതിരകളുടെ കഴുത്തില് നമ്മളെ ഇന്ദ്രിയങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. കണ്ണ്, മൂക്ക്, നാക്ക്, തൊക്ക്, ചെവി, 5 ഇന്ദ്രിയങ്ങളുണ്ട്. പിന്നെ അതിന്റെ ആ ശരീരമാണ് നമ്മുടെ രഥം എന്ന് പറയുന്നത്. നമ്മുടെ ഈ തേര്, അത് നമ്മുടെ ശരീരമാണ്. തേരാളി എന്ന് പറയുന്നത് ആരാണ്? അവിടെ ബുദ്ധിയാണ് തേരാളി. ആ തേരിൽ ഇരിക്കുന്നത് ആരാണ്? ജീവാത്മാവാണ് ആ തേരിലിരിക്കുന്നത്. സാധാരണ രഥം ആര് പറയുന്നതിനനുസരിച്ചാണ് പോകേണ്ടത്? ആ തേരിലിരിക്കുന്ന വ്യക്തി, അതായത്
ജീവാത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആ രഥം പോകേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇന്ദ്രിയങ്ങളാണ്, അതായത് 5 കുതിരകളാണ് ഈ രഥത്തെ കൊണ്ടുപോകുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് ഈ രഥത്തെ നിയന്ത്രിക്കുന്നത്. ശരിക്കും ശ്രേഷ്ഠനായ ആത്മാവ് പറയുന്നത് അനുസരിച്ചാണ് എന്ത് പ്രവർത്തിക്കേണ്ടത്? ഈ രഥം പ്രവർത്തിക്കേണ്ടത്. പക്ഷെ ഈ രഥം എങ്ങനെയാ പോണത്? ഇന്ദ്രിയങ്ങൾ പറയുന്നതിനനുസരിച്ചാണ് ഈ രഥം പോകുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ആ ഇന്ദ്രിയങ്ങളുടെ കടിഞ്ഞാണ് എവിടെ വരണം? ആ ജീവാത്മാവിന്റെ കയ്യിൽ വരണം. അങ്ങനെ മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ഇന്ദ്രിയങ്ങൾ എന്തോ ആഗ്രഹിക്കുന്നത് അതിന്റെ പിന്നാലെ ചെയ്യേണ്ടി വരാണ് ആർക്ക്? ജീവാത്മാവിന്. അപ്പൊ അതുകൊണ്ട് ജീവാത്മാവ് എന്ത് ചെയ്യാൻ ശ്രമിക്കണം? ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. തദ് ഏകം വദ എന്ന വാക്കിന്റെ അർത്ഥം ഒന്നിനെ കുറിച്ച് പറഞ്ഞാൽ ആ ഒന്നിനെ കുറിച്ച് അല്ലെ? തദ് ഏകം വദ, ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടത്. ചതുർത്ഥ ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം. ഫസ്റ്റ് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ? ഇതാണ് ചതുർത്ഥ ആശ്രമങ്ങള്. യജ്ഞം മാതാജി, തത് ഏകം വദ എന്നതിന്റെ അർത്ഥം ഒന്നും കൂടി ഒന്ന് പറയാം. ആ ഒന്നിനെ കുറിച്ച്, ആ ഒന്നിനെ, തദ് ഏകം വദ, ആ ഒന്നിനെ. അതായത് 2 കാര്യങ്ങൾ പറഞ്ഞില്ലേ? ദ്വയാർത്ഥങ്ങളുള്ള അർത്ഥങ്ങൾ നമ്മൾ 2 അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതാണ് ഏറ്റവും ശ്രേയസ്കരമായത്? ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം. അതെ, പറഞ്ഞു തരാം. ആ ഇവിടെ തദേകം എന്ന് പറഞ്ഞാൽ, തദ് ഏകം എന്ന് പറഞ്ഞാൽ ആ ഒന്നിനെ എന്നാണ് അർത്ഥാക്കുന്നത്. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വിഷ്ണു ഭഗവാൻ. വിഷ്ണു ഭഗവാൻ അർത്ഥം. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗം, ത്രേതായുഗം, സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് 1000. സത്യയുഗം 1,00,000. സത്യയുഗത്തില് 1,00,000 വർഷം. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗം വന്നപ്പോഴ് 10,000. വന്നപ്പോ 1000. വന്നപ്പോഴോ 100. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം. സങ്കീർത്തനം ചെയ്യാനാണ് കലിയുഗത്തില് പറഞ്ഞിരിക്കുന്നത്. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം. ത്രിഗുണങ്ങൾ ഭഗവാൻ 3:30 എന്താണ് പറയുന്നത്? 30ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഉടമസ്ഥാവകാശമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. അതായത് എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ അത് പാടില്ല, അലസത പാടില്ല, യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ? അതായത് ഞാൻ ചെയ്തെന്നുള്ളൊരു ഉടമസ്ഥാവകാശം പോലും നമുക്ക് ഉണ്ടാവരുത്. ആ രീതിയിലായിരിക്കണം നമ്മൾ കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛ കൂടാതെ യുദ്ധം ചെയ്യുക. 32ാമത്തെ ശ്ലോകത്തില് പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? ജീവാത്മാവിനെ പരമാത്മാവുമായി ബന്ധിപ്പിക്കുക അല്ലെ? ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മള് പൂർണ്ണത എന്ന് പറയുന്നത്. 36ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? കൃഷ്ണകുലത്തിൽ പിറന്നവനെ വാർഷ്ണേയ എന്നാണ് ഇവിടെ പറയുന്നത്. ഇഹലോകത്തിലെ ശത്രു പൊടി മൂടി കാമം. ഇഹലോകത്തിലെ ശത്രു കാമം. പൊടി മൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? പക്ഷിമൃഗാദികളിലെ ജീവാത്മാവ്. പക്ഷിമൃഗാദികളുടെ ജീവാത്മാക്കളെയാണ് പൊടി മൂടിയ കണ്ണാടി സൂചിപ്പിക്കുന്നത്. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതെല്ലാമാണ്?